ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഡ്രോണ് അറിയാമല്ലോ എല്ലാവർക്കും, DJI Mini 2. ഇത് ഇന്ന് എത്ര ഹൈറ്റ് വരെ നമുക്ക് പറത്താൻ പറ്റും എന്നുള്ളതാണ് ഇപ്പോൾ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം എത്ര ഹൈറ്റ് വരെ ഇത് പറക്കുമല്ലോ. ഓക്കെ, ഇതാണ് സംഭവം. Take off. The home point has been updated. Please check it on the map. കാണുന്നതിൻ്റെ നാടാണ് സംഭവം. നല്ല അടിപൊളി വ്യൂ ആണ്. ചെറിയ ചെറിയ ഐലൻഡും കടലും എല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു 360 മേലെ പോയി ഹൈറ്റ്. ഇതുവരെ പ്രശ്നമൊന്നുമില്ല, സിഗ്നലൊക്കെ സ്ട്രോങ് തന്നെയാണ്. ഒരു കുഴപ്പമില്ല, സിഗ്നലൊക്കെ നല്ല അടിപൊളിയാണ്. എന്തായാലും വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും